السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسول الله، أما بعد. കെ ഉമർ മൗലവിയുടെ ഓർമ്മകളുടെ തീരത്ത് എന്ന പുസ്തകത്തിൽ നിന്നും. റബീഉൽ അവൽ പിറന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിച്ച മാസം. പോരെ പൂരം. മാസം 1 മുതൽ 12 വരെ അവിടെ ഒരു മതപ്രസംഗ പരമ്പര തീരുമാനിക്കപ്പെട്ടു. 12-ാം തീയതി വിപുലമായ നബിദിനാഘോഷവും സമ്മേളന ദിവസം വന്നു. എൻ്റെ അമ്മാവനും ഗുരുനാഥനുമായ അബൂബക്കർ മുസ്ലിയാർ അധ്യക്ഷൻ. സ്വാഗതവും അധ്യക്ഷ പ്രസംഗവും കഴിഞ്ഞു. ശേഷം ഒരു മുസ്ലിയാർ പ്രസംഗിച്ചു. അത് കഴിഞ്ഞപ്പോൾ അധ്യക്ഷൻ എഴുന്നേറ്റ് പറഞ്ഞു, ഇതുവരെ നിങ്ങൾ ഇന്നിന്ന വിഷയങ്ങളെക്കുറിച്ച് വിശദീകരണങ്ങൾ കേട്ടല്ലോ. ഇനി മൗലിദ് ഓതുന്നതിൻ്റെ ഫളാഇലിനെക്കുറിച്ച് എൻ്റെ ശിഷ്യനും മരുമകനുമായ ഉമർ മുസ്ലിയാർ സംസാരിക്കും. ഞാൻ ഞെട്ടി. യാതൊരു മുന്നറിയിപ്പുമില്ലായിരുന്നു. എൻ്റെ തൊണ്ട വരണ്ടു. ആലോചിച്ച് നിൽക്കാൻ നേരമില്ല. നേരത്തെ കിട്ടിയ വിവരത്തിൻ്റെ വെളിച്ചത്തിൽ ഇവരൊപ്പിച്ച കെണിയാണിതെന്ന് മനസ്സിലായി. ശരിക്കും വെട്ടിലാക്കുകയായിരുന്നു. കുറഞ്ഞ നിമിഷങ്ങൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചുപോയി. മനസ്സ് എന്ന അത്ഭുത പ്രതിഭാസം ഇതിനെ സഹായിക്കുന്നു. മനസാക്ഷിക്കെതിരിൽ സംസാരിച്ചാൽ സത്യം എപ്പോഴെങ്കിലും പുറത്തു വരാതിരിക്കില്ല. അപ്പോൾ കാപട്യം പ്രകടിപ്പിച്ചതിൽ ഖേദിക്കേണ്ടി വരും. വരുമ്പോലെ കാണാം എന്നുറച്ചു. നിമിഷങ്ങൾക്കകം ഒരുപാട് കാര്യങ്ങൾ മനസ്സിൽ കയറിയിറങ്ങി. തീരുമാനവും നടന്നു. ഞാൻ സ്റ്റേജിലെത്തി റബ്ബിനെ സ്തുതിച്ചു. അവൻ്റെ സഹായം തേടി. ധൈര്യമായി തുടങ്ങി. മൗലിദ് ഓതുന്നതിൻ്റെ ദോഷങ്ങളെക്കുറിച്ചാണ് ഞാൻ പ്രസംഗിച്ചത്. ഈ വിഷയത്തിൽ നമ്മുടെ പ്രസംഗകരും എഴുത്തുകാരും പൊതുവെ അവലംബിക്കുന്ന രീതി എനിക്ക് ഹൃദ്യമായി തോന്നിയിട്ടില്ല. മൗലിദിൻ്റെ ഉള്ളടക്കത്തിലുള്ള തെറ്റുകളും ദോഷങ്ങളുമാണ് അധികവും വിമർശന വിധേയമാക്കുന്നത്. മൗലിദ് പ്രവാചക ചര്യയിലുള്ളതല്ലെന്നും അതിനാൽ ദീനിൽ പുതിയതെന്ന നിലക്ക് അത് ദുരാചാരമാണെന്നും വർജിക്കേണ്ടതാണെന്നും എടുത്തു പറയുകയും ചെയ്യാറുണ്ട്. രണ്ടും ശരി തന്നെ, വേണ്ടതുമാണ്. പക്ഷേ അതിഗുരുതരമായ മറ്റൊരു താത്വിക വശം മൗലിദ് കഴിക്കുന്നതിലുണ്ട്. അതായത്, സൃഷ്ടികളുടെ തൃപ്തി ആഗ്രഹിച്ച് നടത്തുന്ന ഒരു ആരാധനയാണ് മൗലിദ്. ഉദാഹരണം, മുഹിദ്ദീൻ ഷെയ്ഖിൻ്റെ പൊരുത്തം മോഹിച്ച് ആരെങ്കിലും ബദർ മൗലിദ് ഓതാറുണ്ടോ? ഇല്ല. മറിച്ചും അങ്ങനെ തന്നെ. ആരുടെ രക്ഷയും പൊരുത്തവുമാണോ ഓതുന്നവനും ഓദിക്കുന്നവനും ആശിക്കുന്നത്, അവരുടെ പേരിൽ നിർമ്മിതമായ മൗലിദാണ് അവിടെ കഴിക്കപ്പെടുന്നത്. ഈ ആശയും മോഹവും അദൃശ്യമായ മാർഗത്തിലൂടെയാണെന്നത് ഇതിൻ്റെ കഴമ്പാണ് താനും. അപ്പോൾ പദ്യങ്ങളിലും പ്രാർത്ഥനാ കീർത്തനങ്ങളിലും ദോഷകരമായ യാതൊന്നും പ്രകടമല്ലാത്ത മൗലിദായാൽ പോലും അത് ഷിർക്കിൻ്റെ നടപടി തന്നെയാണ്. എന്തുകൊണ്ടെന്നാൽ അല്ലാഹുവല്ലാത്ത സൃഷ്ടികളുടെ പൊരുത്തവും രക്ഷയും ഇച്ഛിച്ചുകൊണ്ട് ഒരു പുണ്യകർമ്മം നിഷിദ്ധമാണ്. അത് ഷിർക്കും കുഫറുമാണ്. കുതുബിയത്ത് റാത്തീബിന് മുമ്പ് നടത്തുന്ന 12 റക്അത്ത് നമസ്കാരം പോലും ഈ വകുപ്പിൽ പെടുന്നതാണ്. അള്ളാഹും അവൻ്റെ ദൂതനും ഇങ്ങനെ ഒരു നമസ്കാരം പഠിപ്പിച്ചിട്ടില്ല, ഉപദേശിച്ചിട്ടുമില്ല. മുഹിദ്ദീൻ ഷെയ്ഖിൻ്റെ പൊരുത്തം ആശിച്ചുകൊണ്ടായതിനാൽ ആ നമസ്കാരം പോലും ഷിർക്കായിത്തീരുമെന്നതാണ് അതിദയനീയമായ കാര്യം. ആയതിനാൽ ദോഷമുക്തമായ മൗലിദ് എന്ന ഒരു കാര്യം തന്നെയില്ല. ഇതൊക്കെ എൻ്റെ പ്രസംഗത്തിൽ ഞാൻ പരാമർശിച്ചു. സാധാരണക്കാരുടെ ശ്രദ്ധ കൂടുതൽ പതിയുന്നതിന് വേണ്ടി മംഗൂസ് മൗലിദിൽ നിന്ന് ചിലത് എടുത്തു പറയുകയും ചെയ്തു. ഇർത്ത കബത്തു അലൽ ഖത്ത എന്ന പദ്യമാണ് പ്രധാനമായി ചൂണ്ടിപ്പറഞ്ഞത്. ഞങ്ങളുടെ യജമാനരെ, പ്രവാചക ശ്രേഷ്ഠരെ, ഞാൻ കണക്കറ്റ് പാപം ചെയ്തു പോയി. അതേക്കുറിച്ച് അവിടുത്തോട് ഞാനിതാ സങ്കടം പറയുന്നു. ഇതാണ് ആ വരികളുടെ സാരം. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. അതാണ് ഇസ്ലാം ദീൻ. മറ്റ് ഇതര മതങ്ങളിൽ നിന്നും ഇസ്ലാമിനെ വേർതിരിക്കുന്ന സുപ്രധാന വിഷയവും ഇത് തന്നെ. ഈ വ്യത്യാസം മംഗൂസ് മൗലിദ് കഴിച്ച് കൊണ്ട് നാം ഇല്ലാതാക്കുന്നു. അപകടകരമായ പ്രവൃത്തി, അപമാനകരമായ അവസ്ഥ, നിർഭാഗ്യകരമായ സ്ഥിതി. എൻ്റെ അന്നത്തെ പ്രസംഗ ചാതുര്യത്തിൻ്റെ
പരിമിതിയിൽ നിന്നുകൊണ്ട് മേൽപ്പറഞ്ഞ വിഷയങ്ങൾ ഞാൻ വിവരിച്ചു. എന്നെ അനുകൂലിക്കുന്ന ഒരൊറ്റയാൾ പോലും ആ സദസ്സിലില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. പക്ഷേ നിശബ്ദവും നിശ്ചലവുമായ ഒരവസ്ഥ, അത് ഉപയോഗപ്പെടുത്താതിരിക്കുന്നത് അക്ഷന്തവ്യമായ അപരതമായി പോകുമെന്ന് തോന്നൽ നിമിത്തം അനന്തര ഫലങ്ങളെക്കുറിച്ച് ഞാൻ കാര്യമായി ചിന്തിച്ചിട്ടേയില്ല. ഞാൻ വിശ്വാസപരമായ ഒരു വൈകാരിക അടിമത്തത്തിൽ അമരുകയായിരുന്നുവെന്ന് പലർക്കും തോന്നിയേക്കാം. അല്ല, തികച്ചും വിചാരപരമായി തന്നെയായിരുന്നു എൻ്റെ പ്രവൃത്തി. പ്രസംഗം ഞാൻ അവസാനിപ്പിച്ചു. അധ്യക്ഷൻ എഴുന്നേറ്റു. ഇടക്ക് ഒന്ന് പറഞ്ഞോട്ടെ. സമുദായവും പണ്ഡിതവർഗവും ഏറെ പുരോഗമിച്ചുവെന്ന് കരുതുന്ന ഇക്കാലത്ത് പോലും എനിക്ക് ഈ തരത്തിൽ ഒരു പ്രസംഗം പൂർത്തിയാക്കാൻ പറ്റുമോ? അധ്യക്ഷപദത്തിലിരിക്കുന്ന ഫൈസി അല്ലെങ്കിൽ സഖാഫിമാരുടെ ആംഗ്യത്തിൻ്റെ ഫലമായി ജനം എൻ്റെ കഥ അവിടെ വച്ച് തന്നെ കഴിക്കും. രണ്ട് വിഭാഗത്തിനും സ്വതന്ത്രമായി അവരവരുടെ വിഷയങ്ങൾ വിശദീകരിക്കാനുള്ള വേദി ഒരുക്കി ക്ഷണിച്ചിട്ട് പോലും മുസ്ലിയാക്കൾ ഹാജരാകുന്നില്ല. അത്തരം യോഗങ്ങൾ കൂകി വിളിച്ചും അസഭ്യ മുദ്രാവാക്യങ്ങൾ കൊണ്ടും കലക്കാൻ അനുയായികളെ ശട്ടം കെട്ടി അയക്കുകയാണ് പതിവ്. മുമ്പ് ഇത്രയധികം പോക്കിരിത്തരം ഇല്ലായിരുന്നു. ചിന്താപരമായി ഉയർന്നത് ഏത് വിഷയത്തിലാണെന്ന് 6 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന സംഭവവുമായി ഇന്നത്തെ സ്ഥിതി തുലനം ചെയ്താൽ മനസ്സിലാകും. അങ്ങനെ അധ്യക്ഷൻ എഴുന്നേറ്റ് പറഞ്ഞു. പേപ്പട്ടി കടിച്ചവനെ മിടുക്കനായ വൈദ്യരുടെ അടുക്കൽ കൊണ്ടുചെന്നാൽ വിഷത്തിൻ്റെ വീര്യം എത്രത്തോളമെന്ന് അറിയാനുള്ള മരുന്നാണ് ആദ്യം കൊടുക്കുക, പിന്നീടാണ് യഥാർത്ഥ ചികിത്സ. ഇതുപോലെയാണ് ഉമറിന് ഞാൻ ഈ വിഷയം തന്നെ കൊടുത്തത്. ഇവൻ മലബാറിൽ പോയപ്പോൾ ഒരു പേപ്പട്ടി അവനെ കടിച്ചതായി അറിഞ്ഞിരുന്നു. ആ പേപ്പട്ടി ആരാണെന്ന് നിങ്ങൾക്കറിയണ്ടേ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ബഹുമാന്യ ഗുരുനാഥൻ KM മൗലവിയെ അസഹ്യമായ നിലയിൽ ചീത്ത പറഞ്ഞു. എൻ്റെ മനസ്സ് തേങ്ങിക്കരഞ്ഞു. അതൊക്കെ ഇവിടെ എടുത്തു പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് എൻ്റെ അമ്മാവൻ്റെ പ്രഖ്യാപനം വന്നു. ഉമറിനെ നിങ്ങൾ ബഹിഷ്കരിക്കുക. ഇന്നു മുതൽ ഇവനുമായി നമുക്ക് യാതൊരു ബന്ധവുമില്ല. സലാം പറയരുത്, സലാം മടക്കരുത്. ഉടനെ നാട്ടിലെ പൗരപ്രധാനിയായ ജമാൽ മുഹമ്മദ് ലബ്ബ എഴുന്നേറ്റു. ഇദ്ദേഹം എൻ്റെ ശിഷ്യനാണ്. ഞാൻ കിതാബോധി കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം പറയുന്നത് ആദരപൂർവം സ്വീകരിക്കുന്ന ഒരവസ്ഥയാണ് നാട്ടിലുള്ളത്. അദ്ദേഹം പറഞ്ഞു, ഹേ കൂട്ടരെ, നമ്മുടെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ പറഞ്ഞത് കേട്ടല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ചിലത് പറയാനുണ്ട്. ഉമർ മുസ്ലിയാരെ രക്തബന്ധത്തിലുള്ള ഒരു സഹോദരനെ പോലെയാണ് നാം കരുതിയിരുന്നത്. എന്നാൽ ഇന്നു മുതൽ ഇയാൾ നമ്മുടെ ശത്രുവാകുന്നു. ഞാൻ എല്ലാം കേൾക്കുകയാണ്. മനസ്സിനകത്ത് ഒരു നീറ്റൽ. അള്ളാഹുവിൻ്റെ ദീനിൽ ഒരു സത്യം തുറന്നു പറഞ്ഞ ഏക കാരണത്താൽ മുസ്ലിങ്ങളെന്ന് അഭിമാനിക്കുന്ന സമൂഹം എനിക്കെതിരിൽ ശിക്ഷ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സത്യത്തിൻ്റെ പ്രതിഫലമായി ശിക്ഷ ഏറ്റുവാങ്ങണം, അള്ളാഹുവിൻ്റെ തൃപ്തിക്കും പരലോകമോക്ഷത്തിനും വേണ്ടി. ചരിത്രത്തിൽ എത്രയെത്ര ഉദാഹരണങ്ങൾ, എന്തെല്ലാം പാഠങ്ങൾ. ആദർശം ഉയർത്തിപ്പിടിക്കുന്ന ഏതൊരാൾക്കും അത് ആശ്വാസം നൽകും, ആവേശം പകരുകയും ചെയ്യും.